Season 2ജീവിതം ഒരു വൺ വേ റോഡ് പോലെയാണ്. തിരിഞ്ഞു നോക്കാൻ നമുക്ക് പറ്റും, പക്ഷേ ഒരിക്കൽ പോലും തിരിച്ചു പോകാൻ നമുക്ക് പറ്റില്ല. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഇന്ധനവുമായി ഞങ്ങളിതാ എത്തിയിരിക്കുകയാണ്. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2, പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് വാൾമാക്സ് പെയിന്റ്. മാർഗഴിയേ, മല്ലികയേ, മന്ദാരപ്പൂ കുരുവിയേ, മഞ്ഞളും കൂശിവാ വന്തിരാ നിന്റെ മച്ചാ, വില്ല് വച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ. കൊയ്യും കാലം വന്നാൽ പാട്ടു പൊങ്കൽ മാസം പോയാൽ കൂത്തുകുമ്മി നാദസ്വരം നമുക്കൊരു ആനന്ദ കല്യാണം. നമ്മുടെ സെലിബ്രിറ്റി ഗസ്റ്റിന് സ്വാഗതം, ശ്രീ മുരുകൻ കാട്ടാക്കട. വളരെ സന്തോഷം, ഒരു കവിയെ നമ്മുടെ ഗസ്റ്റായിട്ട് കിട്ടിയതിൽ. പ്രേക്ഷകരുടെ പ്രത്യേക അഭ്യർത്ഥനയുണ്ട്, രക്തസാക്ഷി എന്നുള്ള ആ കവിത ചൊല്ലണം എന്നുള്ളത്. രക്തസാക്ഷി, അതെ, ശരി. രണ്ടുപേരും അവനവനു വേണ്ടി അല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയ അവൻ രക്തസാക്ഷി. അവനവനു വേണ്ടി അല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയ അവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിൽ ഊർജമായി രക്തസാക്ഷി. പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവും ഉണ്ടായിരുന്നെങ്കിലും പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമുണ്ടായിരുന്നെങ്കിലും നേരിനു വേണ്ടി നിതാന്തം ഒരാദർശ വേരിനു വെള്ളവും വളവുമായൂറിയോ. അവനവനു വേണ്ടി അല്ലാതെ അപരന്നു ചുടുരക്തമൂത്തി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, അമ്മയ്ക്കു കണ്ണുനീർ മാത്രം കൊടുത്തവൻ, നന്മയ്ക്കു കണ്ണും കരുത്തും കൊടുത്തവൻ, പ്രിയമുള്ളതെല്ലാം ഒരു ജ്വല സത്യത്തിനൂർജമായി ഊട്ടിയോൻ രക്തസാക്ഷി. എവിടെയോ കത്തിച്ചു വച്ചോരു ചന്ദന തിരി പോലെ എരിയുവോൻ രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചി ഊക്കായി പുലർന്നവൻ രക്തസാക്ഷി. തൂക്കുമരത്തിലെ സുപ്രഭാതം നെഞ്ചി ഊക്കായി പുലർന്നവൻ രക്തസാക്ഷി, രക്തസാക്ഷി.
സമൂഹത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നവർ പോലും കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ നഷ്ടം അത് നികത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല. എല്ലാ വെടിയുണ്ടയും വാൾമുനത്തുമ്പും അന്ത്യമായി ചെന്നു കൊള്ളുന്നത് എപ്പോഴും അമ്മമാരുടെ ഗർഭപാത്രത്തിലാണെന്ന സത്യത്തിൽ ദൈവം പിറക്കട്ടെ. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് അടൂർ മുനിസിപ്പൽ ടാക്സി ഡ്രൈവേഴ്സ് അസോസിയേഷനിലെ അംഗങ്ങളും കുടുംബങ്ങളുമാണ്. സ്വാഗതം. മീര, എന്താണ് അടുത്ത്? ജ്യോതിഷേട്ടാ, നമ്മുടെ കോമഡി സ്റ്റാർസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓഡിയൻസിന്റെ മനസ്സിലേക്ക് ഒരു സ്കിറ്റ് ഇങ്ങനെ ഓടിയെത്തും. ശശാങ്കൻ പെർഫോം ചെയ്ത സീസൺ വണ്ണിലെ ആദ്യ രാത്രി, ഇപ്പോഴും അതിന്റെ യൂട്യൂബ് ഹിറ്റ്സ് ഒന്നും തന്നെ ഹിറ്റ് ചെയ്യാനായിട്ട് വേറെ ഒരു സ്കിറ്റും എത്തിയിട്ടുമില്ല. ഇവിടെ ഇതാ നമ്മുടെ ശശാങ്കൻ തന്നെ വീണ്ടും ഒരു ആദ്യ രാത്രിയുമായിട്ട് എത്താൻ പോവാണ്. ഇത് സുധാകരൻ. ആദ്യ രാത്രി എന്നത് സുധാകരന്റെ ജീവിതത്തിലെ ഒരു സ്വപ്നമാണ്. നിർഭാഗ്യവശാൽ ആദ്യ രാത്രി നടന്നില്ല. ഇനി വാതിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ വന്ന് മുട്ടിയാ പോലും തുറക്കത്തില്ല. ഇത് സത്യം, സത്യം, സത്യം. എന്റെ കുസുമം സുധാകരേട്ടാ. പക്ഷേ ഇതുകൊണ്ടൊന്നും സുധാകരൻ തളർന്നില്ല. ഇക്കുറി ഒരു ഹിന്ദിക്കാരി പെൺകുട്ടിയെ സുധാകരൻ വിവാഹം കഴിച്ചു. ഹിന്ദി ഭാഷ എന്തെന്ന് പോലും അറിയാത്ത സുധാകരന്റെ ജീവിതത്തിലെ മറ്റൊരു ആദ്യ രാത്രിയിലേക്ക്. കട്ടില് മേടിച്ചത് വേസ്റ്റായോ? ദൈവമേ, മൂന്നാലഞ്ച് കല്യാണം കഴിച്ചു, ആദ്യ രാത്രി നടന്നില്ല, അവളുമാരൊക്കെ അവളുമാരെ പാട്ടിന് പോയി. ഇപ്പൊ ഒരു സാഹചര്യം കൊണ്ട് ഒരു ഹിന്ദിക്കാരി വിവാഹം കഴിക്കാൻ അവസരം കിട്ടി. കെട്ടി ഹിന്ദിയുടെ എ ബി സി ഡി പോലും എനിക്കറിയില്ല. എന്താവോ എന്തോ. തുടങ്ങാം. കാത്തുകൊള്ളണേ സകല ദൈവങ്ങളും. കൈക്കൊരു വിറയിൽ ഒരെണ്ണം അടിച്ചിട്ട് കയറിയാൽ മതിയായിരുന്നു. കുട്ടി ആദ്യം തന്നെ എന്തിന്റെ കായാന്നറിയില്ല കട ചോദിക്കുന്നേ. എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ആണോ വിവാഹം കഴിച്ചത്? അതോ ആ ഹിന്ദിക്കാരൻ പയ്യൻ വരാത്തോണ്ട് അങ്ങ് തല കാണിച്ച് തന്നെയാണോ? മലയാളം ഹിന്ദി ഒലത്താൻ എനിക്ക് പറഞ്ഞുവിടെ തൊയ്, മലയാളം ഒലത്താൻ നിനക്ക് പറഞ്ഞുവിടെ തെയ്. എന്നെ പറഞ്ഞാ മതി. കുട്ടിനെ പറഞ്ഞു ആദ്യ രാത്രി എന്ന് പറയുമ്പോ എന്തെങ്കിലുമൊക്കെ ശവനം വന്ന് കയറുമല്ല. അതേപോലെ ഇതും വന്ന് കയറി. ഇപ്പൊ എന്തോ പറയാനാ, അന്നേ പഠിക്കാൻ വിട്ടപ്പോഴത്തേക്ക് സ്കൂളിൽ കയറണമായിരുന്നു. അന്ന് വല്ലവന്റെ പുരടുത്ത് ചക്ക മാങ്ങയൊക്കെ എറിയാൻ പോയി. ഹിന്ദി ക്ലാസ്സിൽ കയറാതെ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്ന കണ്ടോ. ആപ് മുജേ ഏക് സിന്ദഗി ദിയാ, ആപ് മേരി ഭഗവാൻ ഹേ. ശുക്രിയ ശുക്രിയ ശുക്രിയ. എല്ലാവരെയും വിളിച്ച് ചോദിച്ചിട്ട് എന്നെ കാര്യം. ഹലോ ഹലോ, പ്രശാന്ത് അല്ലേടാ? എന്താണയ്യാ? അളിയ, ഞാനൊരു ഹിന്ദിക്കാരി പെൺകുട്ടി വിവാഹം കഴിച്ചു, എന്റെ ആദ്യ രാത്രിയാണ്. എത്രമാത്രേ നിനക്ക് നിർത്താറായില്ലേ? എന്ത് ചെയ്യാൻ പറ്റും, നിർത്തണമെന്നുണ്ടേ. ചില സാഹചര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ലേ. അളിയ, നീ ഒരു കാര്യം ചെയ്യടാ. എടാ, നിനക്ക് നല്ലോണം ഹിന്ദി ഭാഷ അറിയാലോ. അപ്പൊ ഒരു മണിക്കൂറത്തേക്ക് എന്റെ ആദ്യ രാത്രിക്ക് നിന്റെ ഒരു സഹായം വേണം. അങ്ങനല്ല അളിയ, നീ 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 നടുക്ക് വന്ന് നിന്നിട്ട് ഞാൻ പറയണ മലയാളം അവക്കൊന്ന് ഹിന്ദി പറഞ്ഞു കൊടുക്കണം. അവള് പറയുന്ന ഹിന്ദി എനിക്കൊന്ന് മലയാളത്തിൽ പറഞ്ഞു തരണം. ഒന്ന് പരിചയപ്പെടാനൊക്കെ വേണ്ടി ഇന്ന് പെട്ടെന്ന് കിട്ടിയതാണ്. അതാ അതുകൊണ്ട് ഫുള്ള് എടുത്തേരാളി പെട്ടെന്ന്. ഓക്കേണാ, ഇനി പേടിക്കണ്ട. എന്റെ ഒരു കൂട്ടുകാരൻ ഇപ്പൊ ഇങ്ങോട്ട് വരും. ആരെടുത്താ? എലി എന്ന് പറഞ്ഞാ തൊലി എന്ന് കേക്കും. എന്നിട്ട് പുലി എന്ന് എഴുതി വെക്കുന്ന വിളാ അവള്. ഹിന്ദി പറഞ്ഞുതരാ. എൻട്ര ഓരോ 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 കൂട്ടുകാരൻ കൂട്ടുകാരൻ ഇങ്ങോട്ട് വരും. എന്റെ ദൈവമേ, ഈ ഹിന്ദിക്കാർക്ക് ഇതിനു വേണ്ടി കായിത എവിടെ കിടക്കുന്നോ എന്തോ? അത്രയും കായിത എവിടെ പുഴുകി വെച്ചേക്കുന്നറി. ഡി എൻട്ര ഒരു കൂട്ടുകാരൻ വാതിലും തുറന്നിങ്ങനെ ഇങ്ങോട്ട് ഹുമ്മും. ഇംഗ്ലീഷ് ഫ്രണ്ട് ഒന്ന് അങ്ങനെ ഫ്രണ്ട്
പോനെ. അതൊക്കെ അവന്റെ അപ്പൂപ്പന്റെ കാലത്ത് കൊടുത്തോണ്ട് കിടക്കുന്ന സംഭവമായിരുന്നു. അങ്ങനൊന്നും എടുത്തോണ്ട് അവൻ വരുത്തില്ല. അവൻ ചന്തയിൽ നിന്ന് 15 രൂപയ്ക്ക് 5 എണ്ണം മേടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടോ? മാന്യമായിട്ടേ കയറി വരുത്തുള്ളൂ. അതോർത്ത് നീ പേടിക്കണ്ട. എടി, അവൻ ഇങ്ങോട്ട് വന്നാലേ അവൻ നടുക്ക് നിൽക്കും. ഞാൻ മലയാളത്തിൽ അവനോട് ഹുമ്മിക്കൊടുക്കും, അവനത് നിനക്ക് ഹിന്ദിയിൽ ഹമ്മിത്തരും. നീ തിരിച്ച് ഹിന്ദിയിൽ അവന് ഹമ്മിക്കൊടുക്കണം, അവനത് മലയാളത്തിൽ എനിക്ക് ഹുമ്മിത്തരും. ഞാൻ ഹമ്മി കൊടുക്കും, നീ ഹുമ്മി കൊടുത്തു, നീ ഹുമ്മി കൊടുത്തു, ഹമ്മി അമ്മ അമ്മ. മൂന്ന് പേര് കൂടെ ഓക്കെ സംസാരിക്കും. ഒരാള് കൂടെ വരുമെന്ന്. ഒരാൾ ആള് കൂടുതലുണ്ടെന്ന് പറഞ്ഞ് പെണ്ണ് പേടിച്ചിരിക്കുകയാണല്ലോ ഭഗവാനെ. എടി പോത്തെ, അവ ഹിന്ദി പറഞ്ഞതാണ് അടി വരുന്നത്. എങ്ങനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ്. എന്റെ ദൈവം, അങ്ങനെ നേരിട്ട് കരയല്ല. കരയല്ലേ പോട്ടെ. ഇവനെ വിളിച്ചിട്ട് എത്ര നേരം ഇങ്ങോട്ടൊന്ന് കയറി വരാൻ. അവൻ ഇത്ര താമസം അപ്പുറത്താ വീട്. അവൻ വരുന്നത് വരെ ഞാനൊരു പാട്ട് പാടിത്തരട്ടെ. എടി ഒരു പാട്ട് പാടിത്തരട്ടെ. പാട്ട് പാട്ട് മൂപ്പിലൂപ്പിലാന്റെ പാട്ടൊക്കെ കേൾക്കാന്ന് പറയാ. ഞാൻ പാടിയാ മതിയോ? തുനാസനം പകച്ചു പോയി എന്റെ ബാല്യം. ഇതിനൊരു കാര്യം മനസ്സിലായി, ഹിന്ദിയിലാണെങ്കിലും മലയാളത്തിലും ഇതിനൊരു വാക്ക് തന്നെ. അച്ഛാ ഞാൻ അച്ഛാ കൊള്ളാന്ന്. അച്ഛാ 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 ശരി. ഇപ്രാവശ്യം ഒരു അച്ഛനാവുന്ന കോളൊക്കെ കാണുന്നുണ്ട്. കാറ്റ് നമുക്ക് അനുകൂലമായിട്ടാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പോട്ടെ. നിനക്കിതുപോലെ ഗാനാവല്ലോ മോങ്ങാൻ അറിയാവോ? മലയാളം ഗാന മോഹൻലാലു. അയ്യോ ലാലേട്ട, ലാലേട്ട എന്റെ ശങ്കല്ല ശങ്കിടിപ്പാട് ലാലേട്ട്. നിന്റെ അമ്മ തിമിക്കമ്മേ, നിന്റെ അപ്പൻ കെട്ടന്റെ പോയേ, നിന്റെ അപ്പന്റെ വണ്ടിക്കൊപ്പേ, നിന്റെ അമ്മ കുത്തിട്ടേ. മതിയടി, നാട്ടുകാർ കേട്ടാ വിചാരിക്കും നബിദിനത്തെ ആടിനെ ഇറക്കുന്നതാണെന്ന്. നിന്റെ അമ്മയുടെ ജിമ്മിക്കും കമ്മല്. ഈ പാട്ടേ ഉള്ളായിരുന്നു എന്റെ. അത് ഇതൊക്കെ പോട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിനക്കൊരു പേരുണ്ട്, രാധാ ബെന്നിയ. അതേപോലെ എനിക്കും ഉണ്ട് ഒരു പേർ. അതൊക്കെ ദൈവത്തിന്റെ 10 മാസം കഴിഞ്ഞ് നടന്നാ നടന്നെന്ന് പറയാം. അത് അതല്ല, എനിക്കൊണ്ടൊരു പേര്. നീ എന്നെ വിളിക്കേണ്ടത് സുധാകരേട്ട. ചുടുകട്ടേന്ന്, ചുടുകട്ടയുടെ ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളു. ചുടുകട്ടല്ല സുധാകരേട്ട. കരോട്ടയല്ല കുമ്പ്. ഇപ്പൊ മൂക്കാൻ വേണ്ടി അടിച്ച് കീറിയാനല്ലോ. സുധാകരം കറുത്തത് എന്ത് ചെയ്യാൻ പറ്റും? തന്തയും തള്ളയും പാലപ്പം പോലെ വെളുത്തിരിക്കാനല്ലോ. അതുകൊണ്ട് സുധാകരം കറുത്തിരിക്കും. പറയാനേട്ട ഉള്ള സുധാകരേട്ടാന്ന് വിളി. ഉള്ളത് മതി, അതും സംസാരിച്ചിരിക്കാനുള്ള സമയമല്ല. അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യരാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ രാധാവിനിയ. സുതാക്കട്ടാ ഉജ്ജ്വലീ കിരണ് ജൈസെ വന മേ ഹിരണ് ജൈസെ ചാന്ദ്നി രാത്രി. ധാരാളം ഈ സമയത്ത് കിടന്ന് ശല്യപ്പെടുത്തുന്ന ഇങ്ങോട്ട് വേടാ. ആടാ അറിയ ആരാണെന്ന് രാത്രി വിളിച്ചു വരുത്തിയിട്ട്. ഹിന്ദി പറയാൻ വേണ്ടി ഞാൻ വിളിച്ചു വരുത്തിയല്ലേ. സന്തോഷമല്ലേ വന്നത്. ഞാൻ ആ പെണ്ണ പേടിച്ചിരിക്കുകയാണ്. നീ എന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഒരാള് ഹിന്ദി പറ കൂട്ടുകാരൻ ഫ്രണ്ട്. പെണ്ണ് പേടിച്ചിരിക്കണം പറയണേ. പറഞ്ഞു കൊടുക്കാം. അവന്റെ അച്ഛനെ വിളിച്ചാ എങ്ങനെ കാല് പിടിച്ചാണ് അവനെ കൊണ്ടുവന്ന്. എന്തിനാ നിന്റെ തന്റെ ഹിന്ദിയിൽ അച്ഛാന്ന് പറഞ്ഞാ ശരി.
അപ്പൊ കൊച്ചനായിരിക്കും ശരിയല്ലേ? ഈ സമയത്ത് ഇതൊക്കെ തന്നെ പറയണം. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ എനിക്കാണെങ്കിൽ ഹിന്ദി ഭാഷ അറിഞ്ഞുകൂടെ നമ്മുടെ അടുത്ത് പറയാം, അതുകൊണ്ടാണെന്ന് പറയാം. ഒട്ടും അറിയില്ല, ഹിന്ദി മാലും നഹി ഹേ. അയ്യോ, മാലുവിന്റെ പേര് എന്തിനാ? അവളുടെ പഴയ ലൈൻ അല്ലേ അവൻ? അവളുടെ കേസ് നീ എന്തിനല്ല ആദ്യം ഒന്ന് പറഞ്ഞു? അവള് വിട്ട കേസാണ് മാലു. ഞാൻ ആട്ടുകാര് പറയണ, എടാ മരക്കഴുത മാലും നഹി എന്ന് പറഞ്ഞ അറിയില്ലെന്ന്. മാലുവിനെ അറിയത്തില്ല, എങ്ങനെയൊക്കെ റെഡിയാക്കുന്ന പറയാം. അവളെ കട്ടത്തോളി പണിയുന്ന രാജുവിനെ, രാജുവിനിയ, രാജുവിനെ സഹോദരി. അവൻ കല്യാണത്തിന് വിളിച്ച് കല്യാണത്തിന് നിന്ന് സമയത്തിന് ചെറുക്കം വന്നില്ല. ഇവൾ കിടന്ന് കരയാണ്, അവരും കിടന്ന് കരയാണ്. സ്നേഹം മൂത്ത് നമ്മുടെ ഒരു ഇതൊക്കെ കാണുമ്പോ സഹതാ പോലെ അങ്ങനെ കയറിയും കെട്ടി. പെണ്ണിന് ജീവിതം കൊടുത്തല്ലേ? പക്ഷെ എന്നാൽ ഈ ഭാഷ ഇത്ര കട്ടിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതം കൊടുക്കില്ല. സിമ്പിൾ ആണ് ഹിന്ദി എന്ന് പറഞ്ഞാൽ നീ പേടിക്കണ്ട, ഞാൻ പറഞ്ഞുതരാം. ഹിന്ദിയിൽ മേം കർത്താവായി വരുമ്പോ ഹും എന്ന് ചേർക്കണം, തും കർത്താവായി വരുമ്പോ ഹോ എന്ന് ചേർക്കണം. അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, ഞാൻ ഭർത്താവായി വരുമ്പോ ഇവിടെ എന്ത് പറയണം എന്നുള്ളതാണ് അറിയേണ്ടത്. എന്താണ് അറിയേണ്ടത് പറ? അതായത് ഒരു ഇപ്പൊ എവള് പെട്ടെന്ന് കയറിയാൻ കെട്ടിയതാ, അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടാണോ കെട്ടിയത്, അതോ നിവർത്തി കേടുകൊണ്ട് മുഹൂർത്തം തെറ്റണ്ടെന്ന് പറഞ്ഞ കെട്ടിയതാണോ, എന്നോട് ഇഷ്ടമുണ്ടോ എന്നൊന്ന് ചോദിക്കണം. അറിയണം ആപ്കോ ഇസ്കോ അസൽ മേ പസന്ദ് ഹേ യാ ഫിർ ജൽദി മേ ശാദീ കിയാ? ബഹുത് പസന്ദ് ഹേ, ഭയങ്കര ഇഷ്ടമാണ്. മലയാളി ലഡ്കി നഹി ഹൂ, മേ ഏക് ഹിന്ദി ലഡ്കി ഹേ, ആപ്കോ പസന്ദ് ഹേ? അവളൊരു മലയാളി പെൺകുട്ടി അല്ലല്ലോ, ഒരു ഹിന്ദി പെൺകുട്ടിയാണ് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു സംശയം. ഈ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാടാ ഉള്ളത്? എടാ പട്ടിണി കിടക്കുന്നവന് ചിക്കൻ ബിരിയാണി കിട്ടുമ്പോ അറിയ ഏത് ഹോട്ടലിലെ പാഴ്സലാണെന്ന് നോക്കേണ്ട കാര്യമുണ്ടോ? അച്ചാറും സലാഡും കൂടി വാരി കഴിച്ചാ പോരെ. പട്ടിണിക്ക് ചിക്കൻ ബിരിയാണി വലിച്ചു വാരി കപ്പ് ഹേ എന്ന്. വലിച്ചു വാരി കപ്പ് ഉണ്ടാക്കണ്ട ഹേ, ഇഷ്ടപ്പെട്ടെന്ന് ഉണ്ടാക്ക ഹേ. പസന്ദ് ഹേ, പസന്ദ് ഹേ. ഇത് ഒരു ഹിന്ദിക്കാരി പെങ്കൊച്ചാണ്, അപ്പൊ നമ്മളെ പോലെയുള്ള ആഹാര രീതികളൊക്കെ, അപ്പൊ എന്തൊക്കെ കഴിക്കും എന്നറിഞ്ഞെങ്കിൽ നമുക്ക് വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കാൻ പറ്റും. അതുകൊണ്ട് അവൾ എന്തൊക്കെ കഴിക്കും എന്ന് ചോദിക്കും. പരിപ്പ് പുഴുങ്ങിയത്, പയറ് പുഴുങ്ങിയത്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്, മുട്ട അവിച്ചത്, എല്ലാം സ്ഫോടക വസ്തുക്കളാണല്ലോ. ഏത് സമയവും ഒരാക്രമണം പ്രതീക്ഷിച്ച് വേണം ജീവിക്കാൻ. ആ മഹാമനസ്കതയോട് ചോദിച്ച് ചക്കക്കുരു എന്തേ അങ്ങ് ഒഴിവാക്കിയത്? അതും കൂടെ ആവാമായിരുന്നല്ലോ എന്നെ ഇട്ട് അനുഭവിപ്പിക്കാൻ. എടാ മറന്നു പോയതായിരിക്കും, അതും കൂടെ ഓർമ്മിപ്പിച്ചു കൊടു. അതല്ല, ഭാവിയിൽ ജീവിക്കുന്ന പെണ്ണിന്റെ ഇഷ്ടങ്ങൾ അനുസരിച്ച് വേണ്ടി ലോകത്തിൽ നമുക്ക് ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോദിക്കും. ആ സാമാനൊന്നും താരത്തൊന്നുമില്ല. ആ ശാമാനം താരോ എന്നല്ല ചോദിച്ചത്, ആസ്മാൻ താര, ആകാശവും നക്ഷത്രങ്ങളും. ആണോ? അതൊക്കെയാണ് ഇഷ്ടം, ആകാശവും നക്ഷത്രമൊക്കെ നോക്കി കിടക്കാം നമുക്ക്. വേറെ കേസ്, നമ്മളെ നാടൊക്കെ ഇഷ്ടപ്പെട്ടത്, നമ്മളെ നാട്, നമ്മളെ വീട്. ഏ കേരള ആപ്കോ അച്ഛാ ലഗാ? അച്ഛാ ഹേ, അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടെന്ന്. അവളെ നാടിലേക്കൊക്കെ നല്ല നാടല്ലേ. ആപ്കോ ഘർ മേ ക്യാ ക്യാ ഹേ? മേരാ ഘർ സേ കിനാരെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര ഹേ. അയ്യോ എടാ, അവളെ വീടിന്റെ അടുത്തുകൂടിയാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര എന്ന നദികൾ ഒഴുകുന്നത്. എന്റെ വീട്ടിനകത്തൂടെ അമ്മിണി രമണി ശാന്തി ഒക്കെ നിറങ്ങുന്നത്. അത് അയൽക്കൂട്ടമെന്നും പറഞ്ഞുണ്ട്. പിന്നെ അവൾ എനിക്ക് എന്തൊക്കെ ഫുഡ് വെച്ച് വരുന്ന അറിയില്ല, അതൊക്കെ ഉണ്ടാക്കണം. നമ്മുടെ ജോലിയും കഴിഞ്ഞു അത്യാവശ്യം ചമ്മന്തി എങ്കിലും അരച്ചേരാ അറിയാവുന്ന വരും. ചമ്മന്തിയുടെ ഹിന്ദി എന്തോ? അതെന്താ കാല, ചമ്മന്തിക്ക് ഹിന്ദി ഇല്ലേ? കുറച്ചാള് ബോംബെ മുട്ടായി വിൽക്കാൻ പോയെന്ന് പറഞ്ഞ അത്രയും ഹിന്ദി എന്ന് പറയില്ല, കുറെ ഒക്കെ അറിയാം. ചമ്മന്തിയുടെ ഹിന്ദി എനിക്കറിയാം, ചട്നി. ചട്നി അല്ല കിഡ്നി. അറബിക്കും ചൈനീസും ഉണ്ടാക്കി, കണ്ട അറബിക്കും ചൈനീസൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. സുധാകരൻ നാഴി എരിയിട്ട് വെച്ചാലാണ് അവളെ കൈ കുരുല്ലേ. എടാ അറേബ്യൻ ഫുഡും ചൈനീസ് ഫുഡും നിനക്ക് ഉണ്ടാക്കി തരാൻ, അതൊന്നും വേണ്ടടേ. നീ എന്നെ പറ്റി ഒരു പത്ത് വാക്ക് പൊക്കി പറഞ്ഞിട്ട് പോ. നല്ല രീതി. സശ്മുഷ് മേ ശാദി ശുദാ നഹി ഹു, നഹി ഹു. മേ കച്ചാത്മി ആണ്, അച്ചാത്മി ഷറുഖൻ ജൈസ ലുക്ക് എന്ന മേരേ ഷറുഖൻ ലുക്ക് ലുക്ക് ഓക്കേ വെച്ച് ലേക്കിൻ 20,000 സാലറി ഹേ. 20,000 ഞാൻ പോകുന്നു, നിനക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഉറങ്ങാതെ കിടക്കും, വാട്സാപ്പിൽ വീഡിയോ കോൾ. ഓക്കെ മതിയടി, മതി. എന്തുകൊണ്ടും
അവനെ കൈ നല്ല ചുക്കരിയുള്ളവനാണ് ഈ സുധാകരൻ. തെങ്ങാരം വെച്ചിരിക്കും 16 തൊഴിലാളി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ചുക്കരിയുള്ളവനാണ് സുധാകരൻ. സുധാകരൻ എന്ന് ഒരാരും ചുക്കരികേട് കാണിച്ചിട്ടില്ല, അങ്ങനെ കാണിക്കേണ്ട കാര്യവുമില്ല കേട്ടോ. ഞാൻ കഥ പടുത്തിട്ട് പോരെ ഭഗവാനെ, കഥവ് അടയ്ക്കണം. ഇവിടെ ആര് ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് റബ്ബർ എസ്റ്റേറ്റിന്റെ കോളനിയിൽ ഒരു വീടെടുത്ത് അവിടെ കല്യാണം കഴിച്ച് ആദ്യരാത്രി ആഘോഷിക്കുന്ന അവിടെയും വരും ഓരോരുത്തന്മാര്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യരാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ്. എന്റെ രാധാവിനിയ സുത്തക്കെട്ടാ എന്തായാലും ഈ ഹിന്ദിക്കാരി പെണ്ണുമായിട്ട് നമ്മുടെ സുധാകരന്റെ ഫസ്റ്റ് നൈറ്റ് ഇത്തവണ എങ്കിലും നടക്കുവോ ഇല്ലയോ എന്നൊക്കെ ഒന്നും അറിയാൻ മേല കാത്തിരുന്ന് എന്നെ കാണണം. ഒരു ചെറിയ ഇടവേളയാണ്. ആൻഡ് ദ തിങ്സ് ആർ ഗോയിങ് ടു ബി സൂപ്പർ എക്സൈറ്റഡ്. മിസ് ചെയ്യരുത്. ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. എന്റെ സഹോദരി കെട്ടിയോ ഞാൻ, നീ എന്നെ അങ്ങനെയാണ് വിളിക്കട്ടെ? സുധാകരൻ അളിയ, സുധാകര വളിയ. ഇനി അനുഗ്രഹിക്കണേ ദേവി ക്ഷേത്ര നട. അയ്യോ ദേവിയേ, എന്റെ ഏലത്തിൽ എന്തിനിട്ട് പിടിക്കുന്നെ? അത് നിന്നെ വല്ലതും ചെയ്തോ? ഇനി എനിക്ക് ജീവിക്കണ്ട, സെൻട്രൽ ജയിലിൽ പോയാലും വേണ്ടില്ല. ഇവരുടെ ഈ ജോഡി കാണുമ്പോൾ ഞാൻ ഈശ്വരനോടൊരു കാര്യം ചോദിപ്പോ, കുരങ്ങന്റെ കയ്യിൽ എന്തിനീ പൂമാല നൽകി? ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യരാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ്. എന്റെ രാധാവിനിയ സുത്തക്കെട്ടാ സമാധാനം തിരിച്ചില്ലല്ലേ. ഇവനൊക്കെ പേടിച്ചിട്ടാണ് വേറെ എവിടെങ്കിലും വീടെടുത്ത് അവിടെ. അളിയാളിയല്ലേ ഈ സമയത്ത്. അല്ലെ, അളിയനൊക്കെ പേടിച്ചില്ലേ? കുടുംബ വീട്ടിൽ നിൽക്കാതെ ഞാൻ സെപ്പറേറ്റ് വീട് വാടക എടുത്ത് കല്യാണം കഴിച്ച് ആദ്യരാത്രി ആഘോഷിക്കുന്നത്. അളിയാ, അളിയന്റെ കുടുംബ വീട്ടിൽ കുറെ ഹിന്ദിക്കാരൻ വരുന്നു രാധാമണിയെ കാണാൻ വേണ്ടി. ഇവിടെ കാണാൻ വേണ്ടിയാ? ആദ്യരാത്രി എന്തോ പൂജയോ കാര്യങ്ങളോ കൊണ്ടെന്നാ പറഞ്ഞത്. ആദ്യരാത്രി പൂജയോ? എന്റെ ദൈവമേ, ഈ ഹിന്ദിക്കാരന്മാരുടെ ഒരു ചടങ്ങ്. എന്നിട്ട് എന്തേ അവര് വിളയിക്കുന്നു? സുധാകരനാ, നിന്റെ സഹോദരി കെട്ടിയോ ഞാൻ, നീ എന്നെ അങ്ങനെയാണ് വിളിക്കട്ടെ? സുധാകരൻ അളിയ, സുധാകര വളിയ. ഞാനിപ്പോ വന്നത് കാര്യം പറയാൻ വേണ്ടിട്ടുമാണ്. എന്ത് കാര്യം? 15 വർഷം മുമ്പ് എന്റെ ഇവളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയേ. അന്ന് ഞങ്ങൾ അച്ഛനും അമ്മയും പറഞ്ഞു, നീ വേണം ഇവിടെ കല്യാണം നടത്തി കൊടുക്കണം. നീ കല്യാണം നടത്തി തന്നല്ലോ, ഇനി എനിക്ക് മാമ ആവണം. മാമ എന്ന് വെച്ചാ ഇവക്ക് കുട്ടിയാവുമ്പോ ഞാൻ മാമയാവില്ലേ? അതിനിങ്ങനെ ഈ പേക്കോലത്തിനെ കൊണ്ട് ഇങ്ങോട്ട് കയറി വന്ന വല്ല കാര്യം നടക്കോ? നീ അല്ലല്ല, ഞങ്ങൾ ഇപ്പൊ വന്നത് ഞങ്ങൾക്ക് ഒരു പൂച്ചയുണ്ട്. പൂച്ച ഉണ്ടെങ്കിൽ നന്നായിട്ട് വളർത്തണം. അതല്ലെന്ന്, ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ ഒരു പൂച്ചയുണ്ട്, ദീർഘസുമംഗലി പൂച്ച. ദീർഘസുമംഗലി പൂച്ച? അതെങ്ങനെ? നിങ്ങൾ കല്യാണം കഴിഞ്ഞ് പിരിയാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് കുറെ നാള് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പൂച്ചയാണ്. അതൊക്കെ ഇപ്പൊ
ഞാൻ പറഞ്ഞു തരാം. ആദ്യം കുറച്ച് പൂക്കൾ ഇട്ട്, പിന്നെ കർപ്പൂരം ഇട്ട്, മാല ഇട്ട്, കൈ കെട്ടി വെച്ചിട്ടാണ് പൂച്ച. നിങ്ങൾ എന്ത് പറയുന്നത്? കൈയൊക്കെ കെട്ടി വെച്ച് നേരം എടുത്തു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് ആദ്യ രാത്രി ശരിയുള്ളതാ? അഞ്ചു മിനിറ്റ് പൂച്ച ഉള്ളു, അഞ്ചു മിനിറ്റ് ഉള്ളു, അത്രേ ഉള്ളു. ഞാൻ തെറ്റ്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. ഓക്കെ, അഞ്ചു മിനിറ്റത്തേക്ക് ഞാൻ റെഡി. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ പൂച്ച തുടങ്ങാൻ പറ്റില്ല. തുടങ്ങാം. ഓക്കെ റെഡി, പൂച്ച. ഇനി ഉള്ളത് ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലണം. ഓക്കെ, നമ്പിത്തപ്പുര പാലിനുണ്ട്. വൈബ്രേഷൻ വൈബ്രേഷൻ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓക്കെ, മുതലാളിയാണ്. ഹലോ, ആ എന്താ മുതലാളി? ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളെ ചുടുകട്ട കളവില്ലേ, അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതിന്റെ ഉള്ളിൽ ഞങ്ങളെ രണ്ട് കൂട്ടുകാരും ഉണ്ട്. ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഇപ്പൊ വരാം. ഒരു പന്നപ്പുരം കാണിക്കുന്നത് കാല് പിടിക്കാതെ ചെടിക്കല്ലിന്റെ കീഴിൽ കിടന്ന് കുരുവി ചലിക്കുന്ന പോലെ ചെലക്കല്ലേ. എന്തോ എന്തോ ചെയ്യാനാ നോക്കണേ, പറഞ്ഞാലും മനസ്സിലാവത്തില്ല. ഈ കൈ കൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് അടുപ്പിച്ചത് നഴിക്കാൻ നോക്ക്. എന്റെ ഏലത്തിൽ എന്തിനിട്ട് പിടിക്കുന്നെ? അത് നിന്നെ വല്ലതും ചെയ്തോ? ആകപ്പാട് തള്ള കിട്ടി തന്നൊരു കറുപ്പുകാരടാ എന്റെ വെള്ളത്തിൽ അണ്ടർവർ പോലും നിൽക്കുന്നത്. അത് വലിച്ചു പൊട്ടിക്കാനായിട്ടു നാട്ടുകാരെ കണ്ടുപോയ വിചാരിക്കും തേയില നുള്ളാൻ പോകുന്ന പെണ്ണ് ബാഗിൽ കൂടെ കെട്ടി വെച്ചോണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുവേ. അപ്പൊ ഒന്ന് തീയടി എങ്ങനെയെങ്കിലും ഒക്കെ. കഥമൊക്കെ തുറന്നിട്ടിട്ട് ഇതുവരെ ഇവിടെ പോയി വീട്ടുകാര്. അപ്പൊ കള്ളചന്ദ്രനെ പേടിയില്ലാത്ത വീട്ടുകാരാണ്. ഏതായാലും ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ രാവിലെ ക്ഷേത്രത്തിലെ വിഗ്രഹം അടിച്ചോണ്ട് അങ്ങ് പോവേണ്ടി വരും. ഓ ദേവീഷ്, അയ്യോ ദേവി അനുഗ്രഹിക്കണേ ദേവീ ക്ഷേത്ര നട. അയ്യോ വാക്കല്ലാത്തടത്ത് വെച്ച് വല്ല ഞാൻ കേറ്റി തരും, പറഞ്ഞു കേട്ടില്ല. എനിക്ക് എനിക്ക് കേക്ക് കേൾക്കുന്നതിനൊക്കെ ഒരു മര്യാദ ഉണ്ട് കേട്ടോ. ചന്ദ്ര, കള്ളൻ ചന്ദ്ര എടാ, ടാപ്പിങ്ങിന് പോകുമ്പോ നീ കാണുന്നില്ലടാ. ചന്ദ്ര അടിച്ചുവിടല്ലേ, അടിച്ചുവിടല്ലേ. ഇതൊരു പഴശ്ശിരാജയോ? പഴശ്ശിരാജയോ? രാവിലെ പല്ല് ചോദിച്ചത് പേസ്റ്റ് കൊണ്ടായിരുന്നു. അതങ്ങനെ മനസ്സിലായി. ഉമ്മിക്കരി ഇരിക്കുന്നു ഉണ്ണിയാർച്ച മുന്നിൽ വന്ന് നിൽക്കുകയാണോ? പിന്നിലേക്ക് വരൂ, ഞാനൊന്ന് കാണാതിരിക്കട്ടെ. ഉണ്ണിയപ്പത്തിന്റെ കച്ചവടം ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്? എന്തൊക്കെയാണ് ഈ പറയുന്നത്? അയ്യോ, നിങ്ങളെ ആരാ കിണറ്റിൽ കെട്ടിയിട്ടിരിക്കുന്നത്? എന്നെ അഴിച്ചു വിടൂ, എന്നെ വസ്ത്രാഭിഷേകം ചെയ്യൂടാത്തോണ്ട് ഭാഗ്യം. അപ്പൊ എന്നെ അഴിച്ചു വിട്ട, എനിക്ക് എന്തെങ്കിലും ഒരു പതക്കം തന്നിരുന്നെങ്കിൽ. പതക്കം തരാ. അടുത്ത വീട്ടിൽ നിന്ന് ഓടിച്ചാ ടൈം പീസാ. കൊണ്ട് പോടാണ്ട് ഭഗവാനെ, ഒന്നും പറ്റിയില്ലേ? എല്ലാം നിന്റെ ആങ്ങള ഒറ്റ ഒരുത്തനെ. നീ വരട്ടെ, മാല ഉരു വേടി മര്യാദയ്ക്ക് മാല ഉരുവേ ഭഗവാനെ. ഇനി ഇനി ഈ നിന്ന് കഥാപ്രസംഗം നടത്തുന്ന എന്തിനകത്ത് എല്ലാത്തിനും കുഴപ്പം. ഇനി സമയമില്ല, അത് ഒരു നടക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങളാണ് എന്റെ രാധാബെനിയാ. ഇനി എനിക്ക് ജീവിക്കണ്ട, സെൻട്രൽ ജയിലിൽ പോയാലും വേണ്ടില്ല. ഇനി എനിക്ക് ജീവിക്കണ്ട. ചിറ്റപ്പായി, ചിറ്റപ്പായി, സ്വന്തം ചിറ്റപ്പായി.
കൊച്ചുപോയി. അയ്യോ ചിറ്റപ്പാ, നീ എന്തോ വാളുമൊക്കെ ആയിട്ട് ചിറ്റപ്പാ. ഇല്ല മനുഷ്യൻ, ഞാൻ ഇവിടെ അംഗം പഠിപ്പിക്കാനായിട്ട് രാത്രി. അംഗം എന്റെ അടുത്ത് ഈ അടവൊന്നും വേണ്ട. ഇല്ലില്ല എടാ, എനിക്ക് നാളെ വെളുപ്പം കാലത്ത് 5 മണിക്കല്ലേ വണ്ടിയുള്ളൂ. അപ്പൊ അതിനു മുമ്പ് നിന്നെ കാണാൻ പറ്റിയില്ലെങ്കിലോ ഒരു പ്രത്യേക കാര്യം പറയാൻ. എന്റെ ഇളയ മോന്റെ കല്യാണം അടുത്ത മാസം 17-ാം തീയതി. പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റൂല. ഈ സമയത്ത് തന്നെ വന്ന് ഈ കല്യാണം പറയണമല്ലോ. ഈ സമയത്ത് തന്നെ കല്യാണത്തിന് വരണേ. ചിലപ്പോ രാവിലെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തി. കല്യാണത്തിന് അനുഗ്രഹം ഒന്നും വാങ്ങിച്ചില്ല മണ്ഡപത്തിൽ വെച്ച് കേട്ടോ. അതൊരു സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സ്നേഹം കൊണ്ട് ചിറ്റപ്പം വന്നട്ടാ. ആദ്യ രാത്രിയോട് ചിറ്റമ്മ ഇല്ലാത്തതിന്റെ പേര് എനിക്കറിയാം. പോലീസ് കാണും, എന്തു പറയാനാണെന്നൊരു പോലീസ്. അല്ല എന്ത് പോലീസ് എന്നാലും എന്റെ ചിറ്റപ്പ ഞാൻ വിട്ടുകൊടുക്കുന്നില്ല. ഈ പ്രായത്തിൽ കളിക്കാൻ പറ്റിയ കളിയാണ്. ബസ് വരുന്നവരെ ബുദ്ധിമുട്ടായില്ല. ബുദ്ധിമുട്ടായ എന്റെ ചിറ്റപ്പനല്ലേ. അയ്യോ ബുദ്ധിമുട്ടായില്ല. ഇല്ല ചിറ്റപ്പ ബുദ്ധിമുട്ടായില്ല. ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ട് വാ, അടുത്ത ആഴ്ച നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ വീട്ടിൽ വിരുന്നിന് വരണം. ചിറ്റപ്പൻ അങ്ങോട്ട് പോട്ടെ. ചിറ്റപ്പൻ വിട്ടോ. അല്ലേ ഇനി നീ കള്ളൻ, ഞാൻ പോലീസ്. ഓടിക്കോ. എൺപത്തഞ്ച് വയസ്സുണ്ടാന്ന് ആറിക്ക് ചിറ്റപ്പനെന്ന് പറഞ്ഞു പിള്ളേരുമായിട്ട് ഇല്ലാ കുച്ചു കളിക്കുന്നത്. ചിറ്റപ്പൻ ചിറ്റപ്പൻ നടത്തി ചെറ്റപ്പൻ. അതൊരു സംസാരിച്ചിരിക്കാനുള്ള സമയമല്ലത്. പിന്നെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങള് കൂട്ടുകാരൻ ഈ മറ്റേ ചുടുകട്ടുകളെ ഇടിഞ്ഞ് വീണെന്ന് പറഞ്ഞില്ലേ. അവൻ സീരിയസ് ആയി മെഡിക്കൽ കോളേജില് ICU ഉണ്ട്. ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നെഗറ്റീവ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞു. അത് ബ്ലഡ് ബാങ്ക് ചെയ്തടാ. അവര് പറഞ്ഞു ആളെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ ആളിരിക്കുന്നു. ഉണ്ട്. ഓ നെഗറ്റീവ് ബ്ലഡ് ഉള്ള ഒരാളെ എനിക്കറിയുള്ളൂ. ആര്? രാധാപനിയ. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് രാധാപനിയെ കൊണ്ടുപോകണം. അപ്പൊ എന്റെ കൂട്ടുകാർ എന്റെ കൂട്ടുകാർ എന്റെ ലൈഫാണ്. ഒന്നും പറയണ്ട രാധാപനിയ. വാ വാ വാ. ഏ ചാജിമേവോ. ഏ ഭയ്യാ, ഹമാരാ ഫസ്റ്റ് നൈറ്റ് ഹേ. ഏ നൈ നൈ ചാജിയോ. ഏ ഭയ്യാ, എന്നാ രാധാപനിയ ഇവാ. ഇന്നലെ വരെ നിന്റെ സഹോദരി ആയിരിക്കും, ഇന്ന് എന്റെ ഭാര്യ. അങ്ങനെ ഇല്ലാത്ത കാശിലൊന്നും പോണ്ട. എന്നാ വണ്ടിക്കൂലി, എന്റെ മോള് പോയിട്ട് വാ. നീ ഇവിടെ നിന്നാ ചിലപ്പോ ഇവിടെ ഒരു ജനനം നടക്കാൻ സാധ്യത ഉണ്ടായിരിക്കാം. പക്ഷെ നീ അവിടെ ചെന്നില്ലെങ്കിൽ അവിടെ രണ്ടും മരണം നടക്കാൻ സാധ്യതയുണ്ട്. ആദ്യ രാത്രി വരും പോവും. ഇനിയും രാത്രികളുണ്ടല്ലോ, നമുക്ക് ആഘോഷിക്കാം. രക്തദാനം, മഹാദാനം. എന്റെ മോള് ആ കൊച്ചിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ജാതകത്തിന്റെ ദോഷമായിരിക്കും. എന്നാലും എനിക്കെന്താണെന്നറിയില്ലല്ലോ, ആദ്യ രാത്രി ഇത്രയും തടസ്സം വരുന്നത്. കഴിഞ്ഞ കന്നിമാസത്തിൽ ഒരു പട്ടിയെ കല്ലെടുത്തറിഞ്ഞു. ഇനി അതിന്റെ പ്രാക്ക് വല്ലതും ആണെന്ന് ആർക്കറിയാളിയാളിയ. ഓ അളിയന്റെ പെണ്ണ അവിടെ പോയി, കാണാനൊന്നുമില്ല. അതെ, അവളെ അവളെ ആങ്ങളമാരെല്ലാരും കൂടെ വന്നു ആശുപത്രിയിൽ എടുത്തോണ്ട് പോയി. ബ്ലഡ് അങ്ങോട്ടൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അളിയാ, ആവശ്യമില്ലാത്ത ചിന്തിച്ചാ വെച്ച് അടിക്കാൻ തരും. പറഞ്ഞാട്ടില്ല എടാ അയ്യോ, എന്താ കൂവാത്തേന്ന് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ സുധാകരന്റെ കാര്യം എപ്പോഴും ഗോവിന്ദല്ലേ. ഇനിയും ഒരുപാട് സർപ്രൈസിങ് എലമെന്റുകൾ ഇവിടെ ബാക്കിയാണ്. നാടൻ പാട്ടും വൺ മാൻ ഷോയും ഒക്കെ ആയിട്ട് കാര്യങ്ങൾ പൊട്ടി പൂരമാണാകാൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്.
I'll be joining you back after a very short break. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ നടതട്ട് ഇങ്ങ് കോട്ട മൈതാനം വരെ ഞാൻ ഓടിച്ചിട്ട് തള്ളിട്ടുണ്ട്. ഈ പൊന്ന പരടാത്മോനെ ഞാൻ ഓടിച്ചിട്ട് തള്ളിട്ടുണ്ട്. പൊന്നെ പോലെ വളർത്തിയിട്ട് അവസാനം അവസാനം എന്നെ വിട്ടു പോയില്ലേ? അവള് സ്വന്തം മക്കളെ പോലെ വളർത്തിയതാ. ഈ പുഴയുടെ കരപിടിച്ച് നടന്ന അറബിക്കടൽ, അതിന് എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവിഴഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തി തന്നെ ചെയ്യും. ഇവരുടെ ഈ ജോഡി കാണുമ്പോൾ ഞാൻ ഈശ്വരനോടൊരു കാര്യം ചോദിപ്പോ, കുരങ്ങന്റെ കയ്യിൽ എന്തിനീ പൂമാല നൽകി? രണ്ടാം സമ്മാനം കരിക്കനേത് സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്നു 100,000 രൂപ. ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞ് നമ്മുടെ ശശാങ്കേട്ടൻ വീണ്ടും ഒരു ഫസ്റ്റ് നൈറ്റുമായിട്ട് ഈ വേദിയിൽ എത്തിയിരിക്കുകയാണ്. അതിനൊരു വലിയ കൈയടി ഫ്രം ദി എൻറ്റയർ ടീം. എന്തായാലും ഇനി ഇതിൻ്റെ കോമിക് ലെവൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ആദ്യത്തെ ആദ്യരാത്രിയെക്കാളും ഒരു പടി മുകളിലായിരുന്നോ അല്ലയായിരുന്നോ എന്ന് അറിയാനായിട്ടുള്ള സമയമായിരിക്കുകയാണ്. ജ്യോതിഷേട്ടാ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സ്കിറ്റുകളിൽ ഒന്നാണ് നിങ്ങളിവിടെ അവതരിപ്പിച്ചത്. മൂന്ന് പെൺകുട്ടികൾ സുധാകരനെ ഉപേക്ഷിച്ച് പോയി, നാലാമത്തെ കല്യാണമാണ്. ആ കല്യാണത്തിന്റെ സിറ്റുവേഷൻ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭംഗിയായിട്ടാണ്. ബ്യൂട്ടിഫുൾ ട്വിസ്റ്റ്. അപ്പൂപ്പനും കൊച്ചുമകനും ചേർന്നുള്ള കള്ളനും പോലീസും കളിയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയും. ആ ഹിന്ദി അറിയാവുന്ന കൂട്ടുകാരൻ വന്ന് ഹിന്ദി മനോഹരമായ രീതിയിൽ കൺവേ ചെയ്തിട്ടുണ്ട്. അതിനും പ്രത്യേക കയ്യടി കൊടുക്കേണ്ടതാണ്. അങ്ങനെ നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഒരു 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 സന്തോഷത്തിൻ്റെ, നിരാശയുടെ, ടെൻഷൻ്റെ ഒരുപാട് മുഹൂർത്തങ്ങളിലൂടെ ആത്യന്തികമായി പ്രേക്ഷകരെ രസിപ്പിക്കുക, ചിന്തിപ്പിക്കുക, ചിരിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത് വിജയം കൈവരിച്ച ചിരിക്കുടിക്കയ്ക്ക് അഭിവാദ്യങ്ങൾ. താങ്ക് യു സർ. ശരിക്കും രാജേട്ടാ, ഇപ്രാവശ്യവും സുധാകരൻ്റെ ഈ ഫസ്റ്റ് നൈറ്റ് വിജയിക്കാത്തതിൽ രാജേട്ടൻ എന്തെങ്കിലും സങ്കടമുണ്ടോ? ഒരു സങ്കടവുമില്ല. സുധാകരൻ്റെ മൂന്ന് ആദ്യ രാത്രികളും പരാജയമായിരുന്നു. എങ്ങനെ? സുധാകരനെ സംബന്ധിച്ചോളം, പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ആ മൂന്ന് ആദ്യ രാത്രികളും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ്. ശശാങ്ക, നിങ്ങളൊരു ജീനിയസ് ആണ്. അയ്യോ, അത് പൊടി പൊടി പൊടിയായിട്ട് നോക്കിയത് എല്ലാ സ്ഥലങ്ങളിലും ഹ്യൂമർ വർക്കൗട്ടായിട്ടുണ്ട്. കീപ്പ് ഇറ്റ് അപ്പ്. നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് പരാജയപ്പെട്ടാൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാൾ ഞാൻ. എന്തറിയാം, ഇനിയും ഇതുപോലെ 100 ആദ്യ രാത്രികൾ ഞങ്ങൾക്ക് കാണണം. എത്ര എക്സൈറ്റഡ് ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ടീം ചിരിക്കുടുക്കയുടെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ് കാണാനായിട്ട്. ടീം ചിരിക്കുടുക്ക കാലക്കി, ഇതിക്കുള്ള എന്താ ജഡ്ജസ് ഒക്കെ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പറഞ്ഞിട്ട് തീർക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഒരാളെ തന്നെ പൊക്കി പറയുന്നത് ശരിയല്ല, പക്ഷെ എന്നാലും ശശാങ്കിന്റെ ഈ കഴിവിനെ വാനോളം പുകഴ്ത്താണ്ടിരിക്കാൻ എന്റെ നാവ് അനുവദിക്കുന്നില്ല. അതേപോലെ ചുറ്റപ്പം വന്നതായിക്കോട്ടെ, ട്രാൻസ്ലേറ്റർ ആയിട്ട് വന്ന നമ്മുടെ കൂട്ടുകാരന് ഗംഭീര പ്രശാന്ത്, പ്രശാന്തിനെയും കൂടെ നമുക്കൊന്ന് വേദിയിലോട്ട് വിളിക്കും, എന്നാലേ അത് പൂർത്തിയാവത്തുള്ളൂ. പ്രശാന്തേട്ടാ, ഇതിൻ്റെ അകത്ത് കടന്നു വന്ന ഓരോ കഥാപാത്രങ്ങളും അതേപോലെ രസമായിരുന്നു. നമ്മുടെ രാധാബനിയ അല്ലേ, പക്ഷെ നല്ല മനസ്സുള്ള ശശാങ്കൻ അവരെ ആദ്യ രാത്രി പിന്നെയാണെങ്കിൽ ആഘോഷിക്കാമല്ലോ, മരിക്കാറായി കിടക്കുന്നവർക്ക് വേണ്ടി വിടുന്നു. അതുപോലെ തന്നെ തുജേ ദേഖാ തോയീ ജാനാസനം, ആസനത്തിന്റെ ഹിന്ദിയിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഒരു ഒറ്റ വാക്കേ ഉള്ളെന്ന്, അത് തെറ്റാണ് കേട്ടോ, അങ്ങനെ നമ്മൾ ധരിക്കരുത്. ജഡ്ജസും വന്നിരിക്കുന്ന ഓഡിയൻസിനും കാണുന്ന പ്രേക്ഷകർക്കും ഒക്കെ മനസ്സ് നിറഞ്ഞ് അവരെ ചിരിപ്പിക്കാൻ പറ്റുന്ന ദൈവം നിങ്ങൾക്ക് കൊടുത്തേക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്, കഴിവാണ്. അത് വീണ്ടും വീണ്ടും ഇനിയും ബെറ്ററായി ഇനിയും ബെറ്ററായിട്ട് വരട്ടെ. താങ്ക് യു സോ മച്ച്. സൂപ്പർ. ഇനി മുരുകൻ സർ, എങ്ങനെ ഉണ്ടായിരുന്നു ശശാങ്കേട്ടൻ്റെ ഈ ഒരു ഫസ്റ്റ് നൈറ്റ്? ഒരു പ്രേക്ഷകൻ ഒരു കാണുന്ന ആളെന്ന രീതിയിൽ വളരെ ഹൈറ്റിൽ നിൽക്കുന്ന അതിസുന്ദരമായ ഒരു പ്രകടനമായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും. ഈ ഭാഷ കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് ഫലിതങ്ങളുണ്ട് പല രീതിയിലാണ്. അപ്പോൾ അതിനെ നിങ്ങൾ ഇത് കണ്ടെത്തുകയും അത് ഇതിനകത്ത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഈ ഹിന്ദി അറിയാതെ പോകുന്നത് വലിയൊരു ദുരന്തം തന്നെയാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി തീരെ അറിയില്ല. ഞാൻ ആദ്യമായിട്ട് വിദേശ യാത്ര ചെയ്യുമ്പോൾ ഞാൻ അതിൽ പെട്ടു. കാരണം ഞാൻ ഷാർജ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന കക്ഷി ഹിന്ദിയിൽ എന്നോട് കാര്യം പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല.
ഈ കണ്ണ് ചെക്ക് ചെയ്യാനാണ്. എനിക്ക് മനസ്സിലായില്ല, ഞാൻ അയാളോട് ഇംഗ്ലീഷിൽ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, എനിക്ക് ഹിന്ദി അറിയില്ല, ഗോ മാറിക്കോ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞയാൾ. ഞാൻ ഒരുപാട് വിഷമിച്ച് അവസാനം അയാൾ തിരിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു രാജ്യമുണ്ട്, അതിൻ്റെ പേര് യു എ ഇ എന്നാണ്. എനിക്കൊരു ഭാഷയുണ്ട്, അതിൻ്റെ പേര് അറബിക് എന്നാണ്. താങ്കൾക്കൊരു രാജ്യമുണ്ട്, അതിൻ്റെ പേര് ഇന്ത്യ എന്നാണ്. താങ്കൾക്ക് ഇന്ത്യ എന്ന രാജ്യത്തിനൊരു ഭാഷയുണ്ട്, അതിൻ്റെ പേരാണ് ഹിന്ദി. അത് താങ്കൾക്ക് അറിയില്ല എന്ന് ഒരിക്കലും പറയരുത് എന്ന് അദ്ദേഹം എന്നെ പഠിപ്പിച്ചു വിട്ടു. അന്നാണ് ഞാൻ ഈ ഹിന്ദി എന്ന് പറയുന്ന നമ്മുടെ ദേശീയ ഭാഷ അറിയാതെ പോയതിൻ്റെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ വളരെ വളരെ ഹ്യൂമറസ് ആയിട്ട് ഈ ഒരു ഹിന്ദി പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന ഒരു ഹിന്ദി അറിയാത്ത മലയാളി ഈ ചെറുപ്പക്കാരന് സംഭവിക്കാവുന്ന ഹ്യൂമർ നന്നായിട്ട് കൈകാര്യം ചെയ്തു. അവസാനം ഈ പറഞ്ഞതുപോലെ രണ്ട് ജീവൻ രക്ഷിക്കുന്നതാണ് എൻ്റെ ഒന്നാം രാത്രിയേക്കാളും വലുത് എന്ന് ചിന്തിക്കാൻ തക്ക നിഷ്കളങ്കരാണ് നമ്മൾ മലയാളികളുമെന്നും കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം ഈ നന്മയെ ഇങ്ങനെ കൂടെ ഇതിനകത്ത് കൊണ്ടുവരുന്നു. ആശംസകൾ. പിന്നെ ഇന്നത്തെ ഈ ഒരു ശശാങ്കേട്ടൻ്റെ ഫസ്റ്റ് നൈറ്റിൽ ഈ ഒരു ഫാമിലി കംപ്ലീറ്റ് ആകണമെങ്കിൽ ഒരാളെ കൂടി ഇൻവൈറ്റ് ചെയ്തേ മതിയാകുള്ളൂ. അഭിജിത്ത് ഏട്ടനെ നല്ലൊരു കൈയടിയോടെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇൻഡിവിജ്വൽ പെർഫോമൻസ് കാണാനായിട്ടുള്ള ഒരു ചെറിയൊരു മൂഡ് നമുക്ക്. സോ അതിനുവേണ്ടി മൈക്ക് ആദ്യം ബാറ്റൺ ഞാൻ കൈമാറുന്നു. മലയാള സിനിമയിൽ വ്യത്യസ്തമായ ഒരുപാട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് നമ്മെ വിട്ടുപോയ സുകുമാരി അമ്മയുടെ ശബ്ദം. പൊന്നെ പോലെ വളർത്തിയിട്ട് അവസാനം എന്നെ വിട്ടു പോയില്ലേ അവള്? സ്വന്തം മക്കളെ പോലെ വളർത്തിയതാ. മാണിക്കന്റെ കാളെ ജയിക്കുകയാണെങ്കിൽ 101 ഏക്കർ നിലവും 201 വണ്ടിക്കാളുകളും തന്നിരിക്കാം. മറിച്ച് മാണിക്കലാണ് തോൽക്കുന്നതെങ്കിൽ തല മുണ്ടനം ചെയ്ത് ഈ നാട്ടുകൂട്ടത്തിൽ കൊട്ടി ഘോഷിക്കണം. ആ എന്താണ് മനു ഇന്ന് സ്പെഷ്യൽ ആയിട്ട്? നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള കോളിംഗ് ബെല്ലുണ്ട്, അതായത് കിളി കരയുന്ന ശബ്ദത്തിൽ ഒരു കോളിംഗ് ബെല്ലുണ്ട്, അതിന്റെ ശബ്ദം തന്നെ ഇരിക്കുക. അടുത്തതായിട്ട് ഞങ്ങൾ ഒരു കുടുംബത്തിൽ തന്നെ 3 പേരുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ആദ്യം പൃഥ്വിരാജിന്റെ ശബ്ദം പ്രശാന്ത് ഏട്ടൻ അനുകരിക്കും. ഈ പുഴയുടെ കരപിടിച്ച് നടന്ന അറബിക്കടൽ, അതിന് എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തി തന്നെ ചെയ്യും. ഇരുവഴഞ്ഞി അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളത്. ഇത് മൊയ്തീൻ്റെ വാക്ക്. വാക്ക് ഏറ്റവും വലിയ സത്യം. ഇനി ഈ ഡയലോഗ് തന്നെ ഇന്ദ്രജിത്ത് പറഞ്ഞ എങ്ങനെ ഇരിക്കും. ഈ പുഴയുടെ കരപിടിച്ച് നടന്ന അങ്ങ് അറബിക്കടല, അതിന് എത്ര കടവത്ത് ഏതൊക്കെ തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തു തന്നെ ചെയ്യും. ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീൻ്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, അപ്പൊ പൃഥ്വിരാജ് ഇന്ദ്രജിത്തും കഴിഞ്ഞു. ഇനി ഈ ഫാമിലിയിൽ ആരാണ് എത്താൻ പോകുന്നത്? അവർ രണ്ടുപേരുടെ അമ്മ. ഓക്കെ, മല്ലിക സുകുമാരൻ, മല്ലിക ചേച്ചി. എന്തെങ്കിലും സംതിങ് ഡിഫറെന്റ് പാട്ടിന്റെ ഫോർമാറ്റിൽ നമ്മുടെ കോമഡി സ്റ്റാർസിന്റെ ഓഡിയൻസിന് വേണ്ടി ഒന്ന് ചെയ്താലോ ശ്രീകുമാരേട്ടാ? ചെയ്യാം. ഓക്കെ, നമ്മള് സിനിമാ താരങ്ങളുടെ ഡയലോഗ് കേട്ടു, അപ്പൊ അവരുടെ ഡയലോഗ് കോർത്തിണക്കിക്കൊണ്ട് നാടൻ പാട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും? നാടൻ പാട്ടിനെ നമ്മൾ ബഹുമാനിക്കുന്നു. ഇതൊരു കോമഡിക്ക് വേണ്ടി മാത്രം ആ നാടൻ പാട്ടിനെ നമ്മൾ ഈ ഡയലോഗോട് കോർത്തിണക്കി ചെയ്യുകയാണ്. തന്നാനേ താനാ, തന്നെ തന്നാനേ താനാ തുടങ്ങുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്നെത്തിയത് പഴയൊരു സിംഹത്തിൻ്റെ മടേല്, ചെന്നെത്തിയത് പഴയൊരു സിംഹത്തിൻ്റെ മടേല്. തന്നാനേ താനാ ദിന തന്നാനം താനാ, തന്നാനേ താനാ ദിന തന്നാനം താനാ, തന്നാനേ താനാ ദിന തന്നാനം താനാ, തന്നാനേ താനാ ദിന തന്നാനം താനാ. കോളേജിന്റെ നടതട്ട് ഇങ്ങ് കോട്ട മൈതാനം വരെ ഞാൻ ഓടിച്ചിട്ട് തള്ളിട്ടുണ്ട്. ഈ പന്ന പരടാത്മോനെ ഞാൻ ഓടിച്ചിട്ട് തള്ളിട്ടുണ്ട്. തന്നാലേ താനാ ദിന തന്നാനോ താനാ, തന്നാലേ താനാ ദിന തന്നാനോ താനാ, തന്നാലേ താനാ ദിന തന്നാനോ താനാ, തന്നാലേ താനാ ദിന തന്നാനോ താനാ. അച്ചടങ്ങളൊക്കെ അടിച്ച് കൂട്ടിയ പുസ്തകം
പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളുടെ ഇന്ത്യയാണ്. നേരാണ് തിരുമേനി, ഈ പച്ച സ്കൂളിൽ പോയിട്ടില്ല. നേരാണ് തിരുമേനി, ഈ പച്ച സ്കൂളിൽ പോയിട്ടില്ല. തന്നാനേ താനാ ദിന തന്നാനം താനാ, തന്നാനേ താനാ ദിന തന്നാനം താനാ. താനാരാടോ നാട്ടുരാജാവോ, ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിട്ടേ ജഗന്നാഥൻ ഈ മണ്ണുവിടൂ. ചുമ്മാ സവാരി ഗിരിഗിരി. ടീം ചിരിക്കുടുക്കയുടെ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് റൗണ്ടിലെ പെർഫോമൻസിന്റെ മാർക്സ് ആണ് ഇനി പെൻഡിങ് ആയിട്ടുള്ളത്. രാജേഷ്ട ഓൺ 30. 30 marks. 30 on 30. Rimi Tommy on 30. 30 out of 30. Thank you. Superb. And the chief judge, Jayadi Shetta. 40 with 2 plus. Thank you, sir. Team Chirikudukkede innathe aadhya raathrikku, they are getting 100 on 100. മനോജ് വഴിപ്പിടിനെ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. ഇങ്ങനെ മൊത്തം സിനിമാക്കാരായിക്കൊണ്ടിരിക്കുകയാണ് കോമഡി സ്റ്റാർസിൻ്റെ ആർട്ടിസ്റ്റുകളും മൊത്തം. അതിൻ്റെ ഒരു വലിയ ഹാപ്പിനെസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് കൈകോർക്കാൻ വേണ്ടി ഇതിന് കാരണക്കാരായിട്ടുള്ള നമ്മുടെ ജഡ്ജസിനെ കൂടി ഈ ഒരു മൊമെൻറ്റിൽ ഞാനൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. രാജേഷ്ടാ, ജയതിഷേടാ, റിമി ടോമി, പ്ലീസ്. ജ്യോതിഷേടാ, ഇത്രയും കൺസിസ്റ്റൻ്റ് റേറ്റിംഗോട് കൂടി മിനി സ്ക്രീനിൽ നമ്പർ വൺ ഇൻ ഹൗസ് ഷോ ആയിട്ട് കോമഡി സ്റ്റാർസ് ഓടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്ന ഈ ഒരു ടീം വർക്ക് തന്നെയാണ്. സോ ഇവരെയൊക്കെ ബിഗ് സ്ക്രീനിലേക്ക് അവരങ്ങനെ കാണുമ്പോൾ ഒരു ഫീലിംഗ് എന്താണ് ജ്യോതിഷേടാ? തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. കാരണം ഈ വേദിയിൽ 8 വർഷമായി അവരുടെ കഠിനാധ്വാനം കൊണ്ട് അവർ സംവിധായകരുടെ, നിർമ്മാതാക്കളുടെ, തിരക്കഥാകൃത്തുക്കളുടെ ഒക്കെ തന്നെ ഇഷ്ട കഥാപാത്രങ്ങളായി മാറി. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല എൻട്രി കിട്ടി. ബേസിക്കായിട്ട് അവർക്ക് ടാലൻസ് ഉണ്ട്. അത് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഏഷ്യാനെറ്റ് ഒരുക്കിയപ്പോൾ കോമഡി സ്റ്റാർസ് എൻ്റെ ടീമിന് ആ ക്രെഡിറ്റ് അവകാശപ്പെട്ടതാണ്. രാജേഷേട്ടനോട് ഒരു സ്പെഷ്യൽ താങ്ക്സ് പറഞ്ഞേ മതിയാകുള്ളൂ. കാരണം പഞ്ചവർണ തത്ത എന്ന സിനിമയിൽ 5 കോമഡി സ്റ്റാർസിൻ്റെ അഭിനേതാക്കളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം രാജേഷേട്ടാ. കോമഡി സ്റ്റാർസിനെ കുറിച്ച് പറയുമ്പം എല്ലാവരുടെ സഹകരണം ഉണ്ടെങ്കിലും ഒരു വീട്ടിൽ മക്കൾ നന്നാവണമെങ്കിൽ ആദ്യം ഗ്രഹനാഥൻ കറക്റ്റായിരിക്കണം. ഇവിടെ ഇവർക്കെല്ലാം കിട്ടിയ ഗുണം ഇവരെല്ലാം ഗൈഡ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ബൈജു മേലില്ല എന്നുള്ള സംവിധാനം ഉണ്ടായി. അതാണ് നിങ്ങളുടെ ഒരു ഭാഗ്യം. പിന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു ഘടകം ഒരു സൈഡുണ്ട്. അത് പണ്ടത്തെമാർ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുക, അല്ലെങ്കിൽ ഞാൻ പഠിച്ചവർ അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കേണ്ടെന്ന് കാര്യമല്ല. ഈ വേദി തന്നെയാണ് നിങ്ങളുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്. സോ ഈ ഒരു സന്തോഷത്തിൻ്റെ ഈ ഒരു നിമിഷത്തിൽ ചിരിക്കുടുക്കയെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ചന്തു ആൻഡ് ദ എൻടയർ സപ്പോർട്ടിംഗ് ടീമിനെ കൂടി ഇൻവൈറ്റ് ചെയ്യാണ്, പ്ലീസ്. നമ്മുടെ സ്വന്തം മുരുകൻ സാറിനെ കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സർ പ്ലീസ്. റിമി, നമ്മുടെ രാജേഷ് ഒന്ന് അടുത്തേക്കണം. കാരണം വധു വരന്മാരെ പോലെ ഭംഗിയോടെ ഇവർ രണ്ടുപേരും നിൽക്കുകയാണ്. ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, റിസപ്ഷൻ കൂടാൻ എത്തിയിരിക്കുകയാണ്. എങ്ങനെ അറിഞ്ഞു? മുഖം തൊളിച്ചു. നമ്മളെ തൊളിച്ചു വെച്ചല്ലേ. എനിക്കതാണ് സങ്കടം. അപ്പോ ഈ ഒരു ഇവരുടെ ഈ ഒരു ജോഡിപ്പൊരുത്തം കാണുമ്പോഴത്തേക്കും മുരുകൻ സർ ഒരു കവിത എഴുതും. ഒരു കവിത ഞങ്ങൾക്ക് വേണ്ടി. ഏതാണ്ട് നിങ്ങളെ ഒരു പൊരുത്തം വെച്ചോണ്ട് ചൊല്ലട്ടെ. അതായത് ഇപ്പൊ നിങ്ങൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പിരിഞ്ഞു പോവല്ലോ. നീ അടുത്തുണ്ടായിരുന്ന കാലം, നീ അടുത്തുണ്ടായിരുന്ന കാലം, ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, നീ അടുത്തില്ലാതിരുന്ന കാലം.
നീ അടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലാതിരുന്ന പോലെ സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ നീ അടുത്തുണ്ടായിരുന്ന കാലം എവരുടെ ഈ പേരിനെ കുറിച്ചുള്ള എന്റെ കവിതയില്ലേ ജയതീഷന്റെ കവിത സൗന്ദര്യത്തിൻ പ്രതീകമായ സൗന്ദര്യത്തിൻ പര്യായമായ ഗായിക സൗന്ദര്യത്തിൻ ആവേശമായ ഗായിക കഥാപാത്രത്തിൻ പേരിൽ അറിയപ്പെടുന്ന നടൻ പ്രിയർ ഇവർ ഇവരുടെ ഈ ജോഡി കാണുമ്പോൾ ഞാൻ ഈശ്വരനോടൊരു കാര്യം ചോദിപ്പോ കുരങ്ങന്റെ കയ്യിൽ എന്തിനീ പൂമാല നൽകി കുരങ്ങന്റെ കയ്യിൽ എന്തിനീ പൂമാല നൽകി ഓക്കെ സോ ഈ ഒരു സന്തോഷത്തിൽ തന്നെ കോമഡി സ്റ്റാർസിൻ്റെ ഇന്നത്തെ എപ്പിസോഡും നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. കോമഡി സ്റ്റാർസിൽ ഇത്രയും ആർട്ടിസ്റ്റുകൾ ബിഗ് സ്ക്രീനിലേക്ക് വന്നതിൻ്റെ വലിയൊരു കാരണമായ പഞ്ചവർണ്ണ തത്ത എന്ന സിനിമയിലെ വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു സോങ് ആണ് ഒരാഴ്ചയുടെ ഇന്ന് നമ്മുടെ വൈൻഡ് അപ്പ് സോങ് ആയിട്ട് നമ്മൾ പ്ലേ ചെയ്യാൻ പോകുന്നത്. പുതിയ ആൾക്കാരെ പരീക്ഷിക്കുക എന്നുള്ള പ്രൊഡ്യൂസറിന് ഭയങ്കര റിസ്ക്കാണ്. എത്ര നല്ല നല്ല എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് അത്രയും നല്ലതാണ്. പക്ഷേ വാഗ്ദാനം പാലിച്ച് ഇത്രയും അഞ്ചാറ് പേരെ ഒരു സിനിമയിൽ ഉൾപ്പെടുത്തിയത് അതിന് രാജിച്ചേട്ടന് നല്ലൊരു ഗൈഡ് കൊടുക്കണം. ചിരി തന്നെയാണ് ഭംഗി. അതുകൊണ്ട് ചിരിയെ ആഘോഷമാക്കി ഇന്നത്തെ കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു അധ്യായവും നമ്മളിവിടെ ഇതാ അവസാനിപ്പിക്കുന്നു. തന്നെ കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ ഈ ഒരു അധ്യായവും ഇവിടെ ഇതാ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ ഭൂമിയിലുള്ള കുറച്ച് സമയം ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റട്ടെ എന്ന വലിയൊരു പ്രാർത്ഥനയോടെ അതിനെ പ്രേരിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ട് ഈ ഒരു വേദിയിൽ ഞങ്ങൾ വീണ്ടും എത്തും. Until the next time we all meet, this is Comedy Stars Season 2 powered by Lakshmi Jewelry and Walmax Paints winding up. എടാ വീടിനെ വീട്ടുകാരൊക്കെ വിട്ടു വന്നപ്പോഴാ വിടലയാ മനസ്സിനൊരു സമാധാനം. ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ സഹപാഠികൾ പറയും, ദോണ്ടടി ഷാജഹാനും മുംതാസും പോണം. ഞാൻ കേട്ടത് അച്ഛനും മോളും പോണെന്നാണ്. നാഗരെന്നൊക്കെ പറയുമ്പോ നല്ല കളർ വേണം, നല്ല ഓറഞ്ച് പോലെ ഇരിക്കണം. ഒരു കാര്യം ഞാൻ പറയാം, സംവിധാനം അഭിനയം എനിക്ക് പറ്റത്തില്ല. എനിക്കും അത് വിഷമമുണ്ട്. ആ സ്വർണം ഒന്നും വിറ്റ് തുലയ്ക്കാൻ പറ്റിയില്ലല്ലോ. അയ്യോ നോക്ക് ചേട്ടാ, സാറത് കഴിക്കുമ്പോഴേ പഴയ സിനിമയിൽ ജോസ് പ്രകാശ് ഒക്കെ പൈപ്പ് കടിച്ച് കുടിക്കണ പോലല്ലേ. അയ്യോ നല്ല മോളെ പ്രമീള, വിശേഷം? ഇപ്പൊ സാറിന്റെ അടുത്ത് റിലീസായില്ലേ മോഹൻലാൽ, അത് ഞാൻ 10 തവണ കണ്ടു സാറേ. മോഹൻലാലിന്റെ ഞാനില്ലല്ലോ. അല്ല സാറിന്റെ ചെറുപ്പാണല്ലോ കാണിക്കുന്നത്. കെട്ടിപ്പിടിച്ച് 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 ഐ ലവ് യു, ഐ ലവ് യു. എം ഡി എം ഡി എം ഡി എം ഡി കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.